ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരി ഓം മാതാജി. ഹരേ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം. ഭാഗവതത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ കുറച്ച് കേട്ടാറുണ്ട്, നമുക്ക് ഇത് കുറച്ചും കൂടി വേഗം മനസ്സിലാവും. അപ്പൊ നമ്മള് അധ്യായം 6 ധ്യാനയോഗം. ഇന്നത്തെ അധ്യായം ധ്യാനയോഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യോഗിയെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറയുന്നുണ്ട്, സാധാരണ നമുക്ക് ഈ കലിയുഗത്തില് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണിത്. പക്ഷെ നമ്മൾ ഇതിവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കലിയുഗത്തിൽ പ്രയാസമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ കലിയുഗത്തില് താരതമ്യേന അത് പ്രാക്ടിക്കലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. കൃഷ്ണാവബോധം, കർമ്മയോഗം ചെയ്യുക, അതായത് കൃഷ്ണാവബോധത്തോടുകൂടി പ്രവർത്തിക്കുക, അത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്നും ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഈ അധ്യായം കൊടുത്തിരിക്കുന്നതാണ്. പക്ഷെ ഇതിനേക്കാളും നല്ലത് എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നത് തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായം, ഏതായിരുന്നു 5ാമത്തെ അധ്യായം കണ്ടത്? കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അല്ലെ? സന്യാസ യോഗത്തെ കുറിച്ചും കൃഷ്ണാവബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കണ്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു എന്താണ്? ഭക്തിയോടുകൂടി ഭക്തിയുത സേവനം ചെയ്യുന്നത് തന്നെയാണ്, ഭഗവാന് സേവനം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. ഇല്ലേ? ഓർമ്മയുണ്ടോ? അങ്ങനെ പറഞ്ഞു. പിന്നെന്തൊക്കെയാ പറഞ്ഞത് അതില്? പിന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ താമരയിലെ വെള്ളത്തിൽ കിടക്കുന്നത് പോലെ, അല്ലെ? അതിന്റെ ഫലങ്ങളൊന്നും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെന്ത് കണ്ടു? നമ്മളെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം പരമ്പൊരുളില് ഉറപ്പിക്കുകയാണെങ്കിൽ, ഭഗവാനിൽ ഉറപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവും എന്ന് പറഞ്ഞു? നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് എന്ത് സാധിക്കും? അതായത് പറഞ്ഞോ, സംശയം മാറി മുക്തിമാർഗത്തിലെത്തും. മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അതെ, സംശയമില്ലാതെ മുക്തിമാർഗത്തിൽ മുന്നേറായിട്ട് അത് നമുക്ക് ആ പരമമായ പദത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നു കണ്ടു. പിന്നെ നമുക്ക് ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ അറിയേണ്ടത്? ശാന്തി കിട്ടാനായിട്ട് നമ്മൾ മനസ്സിലാക്കി. എങ്ങനെയാണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതാം സർവഭൂതാനാം ജ്ഞാത്വമാം ശാന്തി മൃച്ഛതി. അതായത് ഭോക്താരം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ, സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അങ്ങനെയാണ് നമ്മൾ ആരെ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് നമുക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നു നമ്മൾ കണ്ടു, അല്ലെ? അത് ഭഗവത്ഗീതയിൽ ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. ഏത് ശ്ലോകമാണത്? ഭോക്താരം യജ്ഞതപസാം സർവലോകൈകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. ഏത് ശ്ലോകം? നമ്പർ എത്ര അതിന്റെ? 29. 5ാമത്തെ അധ്യായത്തില് 29ാമത്തെ ശ്ലോകം. നമ്പർ ഓർത്ത് വെക്കണം. അതിന്റെ 5ാമത്തെ അധ്യായത്തില് 29ാമത്തെ ശ്ലോകമാണത്. അതിലാണ് നമുക്ക് അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്, ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം. ഇനി നമുക്കിന്ന് 6ാമത്തെ അധ്യായം ധ്യാനയോഗം, ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ധ്യാനിക്കുന്നത് ആരാണ്? നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, അല്ലെ? അയ്യോ, നമ്മൾ പറഞ്ഞതാണ് ആരെയാണ് ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്? ഓർമ്മയുണ്ടോ? 3 ഭാവങ്ങൾ കണ്ടില്ലേ? 3 ഭാവങ്ങൾ: ബ്രഹ്മാവ്, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മാവല്ല, ബ്രഹ്മം. ബ്രഹ്മാവും ബ്രഹ്മവും തമ്മിൽ വ്യത്യാസമുണ്ട്. ബ്രഹ്മാവ് എന്ന് വെച്ചാല് വേറെ,
ബ്രഹ്മം. ഹരേ കൃഷ്ണ. ആ, ഓം നമോ ബ്രഹ്മം ഭഗവതേ പരമാത്മ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ബ്രഹ്മാവല്ല, ബ്രഹ്മം. ബ്രഹ്മോ ഭഗവാനും തമ്മിൽ ബ്രഹ്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. ബ്രഹ്മാവ് എന്ന് വെച്ചാൽ ആരാണ്? സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവ്. പക്ഷെ ബ്രഹ്മം എന്ന് പറഞ്ഞാല് ആ പരമസത്യത്തിന്റെ രൂപമില്ലാത്ത ഭാവത്തിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ രൂപമില്ലാത്ത ഭഗവാന്റെ ആ പ്രകാശം, ചുറ്റുമുള്ള ജ്യോതിയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയട്ടെ. ബ്രഹ്മൻ എന്ന് പറയാം, അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയാം. ബ്രഹ്മാവല്ല, ബ്രഹ്മൻ അല്ലെങ്കിൽ ബ്രഹ്മം. അധ്യായം 6 ധ്യാനയോഗം. അപ്പൊ നമ്മൾ കണ്ടു എന്താണ്? ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നില്ലേ? ബ്രഹ്മം കഴിഞ്ഞു പരമാത്മാവിലാണെന്ന് പറഞ്ഞത് നമ്മള് യോഗികള് തപസ്സിലൂടെയും പിന്നെന്താണ് യോഗയിലൂടെയൊക്കെ സാക്ഷാത്കരിക്കുന്നത്, പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു നമ്മള്. അപ്പൊ അത് കുറേ ജന്മങ്ങൾ എടുക്കേണ്ടി വരും, കുറേ നമ്മൾ വർഷങ്ങൾ തപസ്സിരുന്നിട്ടൊക്കെയാണ് ആ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഈ അധ്യായത്തില് ആ യോഗികളെ കുറിച്ച് സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഗീതാ മഹാത്മ്യം, ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളാണ് ഭഗവാൻ കേശവൻ പൊറുക്കുന്നത് എന്നാണ് ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നത്. 32 തരത്തിലുള്ള അപരാധങ്ങൾ. അത് ഭക്തിരസാമത്തിൽ ഏതൊരു പുസ്തകത്തിലുണ്ട്, നമുക്കത് പിന്നീട് നോക്കാം. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, കർമ്മത്തിൽ ഒരിക്കലും എന്തില്ല, നമുക്ക് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ല. നമ്മുടെ ധാർമ്മികമായ ബാധ്യത നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ് അല്ലെങ്കിൽ ബാധ്യതയാണെന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് ആര്? യഥാർത്ഥ യോഗി. അതായത് നമ്മുടെ ഒരു ബാധ്യതയാണ്, നമ്മളത് ചെയ്യേണ്ടതാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷെ അതിലെന്തില്ല, അതിന്റെ ഫലത്തിൽ നമുക്ക് ആസക്തിയില്ല. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ, അഗ്നിഹോത്രം ഉപേക്ഷിക്കാന്ന് വെച്ചാല് ഓരോ ദിവസവും എന്താ പറയാ ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, നമ്മളെ ദിനചര്യകള്, അത്തരത്തിൽ ഈ ദിനചര്യകൾ ചെയ്യുന്നു. ഇപ്പൊ സന്യാസിമാര് ഇവർക്കൊക്കെ ചെയ്യേണ്ട തരത്തിലുള്ള ദിനചര്യകൾ അത് ഉപേക്ഷിച്ചവരോ കടമ നിർവഹിക്കാത്തവരോ അല്ലാര് ഒരു സന്യാസിയോ യോഗിയോ എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവരാണ് സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്? അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല, ധാർമ്മികമായ ബാധ്യത എന്ന നിലയില് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഒരു ബാധ്യത എന്ന നിലയില് കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു യോഗി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളോട് ചോദിക്കാണ്, കുറെ പിക്ചർ തന്നിട്ട് ഇതിനെയാണോ യോഗ എന്ന് പറയുന്നത്? നമ്മളോട് ചോദിക്കാണ്, ഇതാണോ യോഗ? അല്ല, ഇതാണോ ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് കാല് പൊക്കി നിൽക്കുക, ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കോ? ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കോ? ഇതൊക്കെ യോഗയാണോ എന്നാണ് ചോദിക്കുന്നത്, കുറെ പിക്ചർ കണ്ടിട്ട്. അപ്പൊ എന്താണ് യോഗ? യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. എന്താണ്? കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, എല്ലാതും എങ്ങനെയാണ്? ആ യോഗം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, കർമ്മം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ, ഭക്തിയോഗ, അപ്പൊ എല്ലാതും എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അതിനെ ആ പ്രക്രിയയാണ് എന്ത്? യോഗ. അതാണ് എല്ലാം യോഗിയാണ്. ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതെല്ലാം എന്താണ്? യോഗയാണ്. അപ്പൊ അഷ്ടാംഗ യോഗ നമ്മൾ ഈ അധ്യായത്തിൽ പറയുന്നു. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അധ്യായത്തിൽ എടുത്ത് പറയുന്നുണ്ട്, സാധാരണ ജനങ്ങൾക്ക് വിശേഷിച്ച് കലിയുഗത്തില് പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ് അഷ്ടാംഗ യോഗ പദ്ധതികള്. അതുകൊണ്ട് അഷ്ടാംഗ യോഗ ചര്യയെ കുറിച്ച് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് താരതമ്യേന വിശിഷ്ടമായതെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, ഏറ്റവും നല്ലത് ഏത് തന്നെയാണ്? കർമ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മം തന്നെയാണ്. പക്ഷെ നമുക്ക് അഷ്ടാംഗ യോഗയെ കുറിച്ച് മനസ്സിലാക്കാം. അഷ്ടാംഗ യോഗ എന്ന് പറയുമ്പോൾ അതിൽ 8 പടവുകൾ, 8 സ്റ്റെപ്പുകളാണുള്ളത് അഷ്ടാംഗ യോഗിക്ക്. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി.
അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഫസ്റ്റത്തെ യമം. യമം എന്ന് പറഞ്ഞാല് എന്താണ്? നമ്മൾ യമനിയമങ്ങൾ എന്ന് പറയും. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലത് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങൾ ഉണ്ടാവും. അതിനാണ് നമ്മൾ എന്ത് പറയണത്? യമം എന്ന് പറയുന്നത്. നമ്മൾ ചില ശീലങ്ങൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്, അത് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതായിട്ടുള്ള നമ്മുടെ ശീലങ്ങൾ, അതാണ് എന്ത്? യമം എന്ന് പറയുന്നത്. നിയമം എന്ന് പറയുന്നത് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് എന്ത് പറയാം? നമ്മൾ സ്വയം പരിശീലിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിയമം. ഇപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കാനായിട്ട് പരിശീലിച്ച് നമ്മൾ ചെയ്ത് കൊണ്ടുവരണം, അത് നിയമം. യമം എന്ന് പറഞ്ഞാൽ ചില ഭക്ഷണങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതുണ്ടാവും, ചില നമ്മുടെ ശീലങ്ങൾ നമ്മൾ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത്, അതൊക്കെ എന്തിൽ വരാം? യമത്തിൽ പറയാം. ഈ നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിച്ച് കൊണ്ടുവരേണ്ടത് നിയമം. പിന്നെ അടുത്തത് മൂന്നാമത്തത് ആസന. ആസന എന്ന് വെച്ചാൽ ആ മെഡിറ്റേഷൻ സീറ്റ്, ആ പോസ്റ്റർ പൊസിഷൻ, നമ്മുടെ അതിനാണ് എന്ത് പറയാം? നമുക്ക് ആസന എന്ന് പറയാം. അപ്പൊ യമ, നിയമ, ആസന. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിച്ച് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ശീലങ്ങള്, ആസന എന്ന് പറഞ്ഞാല് ആ മെഡിറ്റേഷൻ സീറ്റ്. പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാല് ശ്വാസത്തെ നിയന്ത്രിക്കുക, ബ്രെത്ത് കൺട്രോൾ ചെയ്യുക, ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രാണായാമം. അപ്പൊ 4 എണ്ണം പഠിച്ചു: യമ, നിയമ, ആസന, പ്രാണായാമം. യമം എന്ന് വെച്ചാൽ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ സീറ്റ്, പ്രാണായാമം എന്ന് വെച്ചാല് ശ്വാസത്തെ നിയന്ത്രിക്കുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം. അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രത്യാഹാരം. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിപ്പിക്കുന്നതിനെ നമുക്ക് എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് പ്രത്യാഹാരം എന്ന് പറയാം. അപ്പൊ ശ്വാസത്തെ നിയന്ത്രിച്ചു, അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് പ്രത്യാഹാരം. അത് കഴിഞ്ഞിട്ട് ധാരണ. ധാരണ എന്ന് വെച്ചാല് സെൽഫ് കൺട്രോൾ ചെയ്യുക നമ്മള്, അതായത് നമ്മൾ എന്ത് ചെയ്യാൻ? നിയന്ത്രിക്കുക, നമ്മളെ കോൺസെൻട്രേഷൻ ഉണ്ടാക്കുക. അതാണ് ധാരണ എന്ന് പറഞ്ഞാല് ശ്രദ്ധ, കോൺസെൻട്രേഷൻ. നമ്മളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുക, ശ്രദ്ധ കൊണ്ടുവരാനായിട്ട് സാധിക്കുക. അതായത് നമുക്ക് എങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മളൊന്നും ബാധിക്കാത്തൊരവസ്ഥയിൽ നമുക്ക് എത്താം, നമ്മളെ നിയന്ത്രിച്ച് ആ ഒരു ശ്രദ്ധയിൽ കോൺസെൻട്രേഷനിൽ കൊണ്ടുവരാം. അതാണ് ധാരണ. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷനായി ഇവിടെ. ഇപ്പോൾ ധാരണയില് അത്രയും കോൺസെൻട്രേഷൻ വരുന്നില്ല, നമുക്ക് എന്താ പറയുക, നമ്മൾ ചുറ്റുമുള്ളതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. ധ്യാനത്തിൽ വന്നപ്പോൾ അവിടെ എന്തായി മാറി? ഡീപ്പായിട്ടുള്ള കോൺസെൻട്രേഷൻ അവിടെ വന്നു, ധ്യാനത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് സമാധി എന്ന് പറഞ്ഞാൽ എന്തായി? നമ്മൾ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ചുറ്റും നമുക്ക് എന്ത് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ? നമ്മൾ ആ ധ്യാനിച്ചിരിക്കുന്ന ആ രൂപത്തെ, ആ പരമാത്മാവിനെ മാത്രം കാണുന്ന അവസ്ഥ, ആ പരമാനന്ദത്തിൽ എത്തിയ ഒരു അവസ്ഥ. അവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആ പരമാനന്ദം അനുഭവിക്കുന്ന ഒരു അവസ്ഥ. അതാണ് എന്ത്? സമാധി എന്ന് പറയുന്നത്. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. മനസ്സിലാക്കിയാൽ മതി. ഉത്തരേതാത്മനാത്മാനം. അപ്പൊ നമ്മൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? അത് ചോദിച്ചില്ലേ നമ്മള്? എന്തിനാ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മുടെ ഉദ്ദേശം, ലക്ഷ്യം എന്താണ് ഇതൊക്കെ ചെയ്യുന്നതിന്റെ? ഹരേഷ്ണ, എന്തിനായിരിക്കും നമ്മൾ കേട്ടില്ല? മോക്ഷം കിട്ടാൻ, അതായത് നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിട്ട്. ഇതിന്റെ ഒക്കെ ഉദ്ദേശം എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കുക. എന്നാലല്ല പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് എത്തില്ലല്ലോ. നമ്മൾ ആദ്യമേ തന്നെ എന്താണ്? മനസ്സിനെ നിയന്ത്രിച്ച് ഓരോരോ സ്റ്റെപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക. അങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ ലാസ്റ്റ് മോക്ഷത്തിലേക്ക് എത്തണം. ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യണം? ഓരോന്ന് ചെയ്ത് തുടങ്ങണം. അപ്പൊ ആദ്യം നമുക്ക് എന്താ വേണ്ടത്? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. അങ്ങനെയല്ല നമ്മൾ ഇപ്പൊ പഠിച്ചു വരുന്നത്, അങ്ങനെയല്ല. മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, എന്നാലേ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഇവിടെ പറയുന്നു, അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത്
ആത്മൈവാഹ്യാത്മനാ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പോ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിച്ചു വരണം. മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാൻ പാടില്ല. ഈ ഭക്തനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സ് തന്നെയാണ് എന്ത്? ബന്ധു, അത് തന്നെയാണ് ശത്രു. ഭക്തനായ ആത്മാവ് എന്ന് വെച്ചാല് ഈ ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ള ഭക്താത്മാക്കള് എന്ന് നമ്മളെ പറയാ. ബന്ധനത്തിലാണ് നമ്മളിവിടെ ഭൗതിക ലോകത്തില്. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാൻ പാടില്ല. ആ ഭക്തനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് എന്ത്? നമ്മുടെ ശത്രുവും മനസ്സ് തന്നെയാണ്, മിത്രവും മനസ്സ് തന്നെയാണ്. മനസ്സ് നമ്മുടെ ഉറ്റ ശത്രുവുമാണ്, മനസ്സ് നമ്മുടെ ഉറ്റ മിത്രവുമാണ്. എങ്ങനെയുള്ളവർക്കാണ് മനസ്സ് ശത്രുവായിട്ട് മിത്രമായിട്ടിരിക്കുന്നത്? എങ്ങനെയുള്ളവർക്കാണ് ശത്രുവായിട്ടിരിക്കുന്നത് ഇവിടെ ഭഗവാൻ പറയുന്നു. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ച നമ്മുടെ ഉറ്റ സുഹൃത്താണ് ആര്? മനസ്സ്. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ നമുക്ക് മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അതിനെ സാധിച്ചില്ലെങ്കിലോ മനസ്സ് നമ്മുടെ പരമശത്രുവായിരിക്കും. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതം മുഴുവൻ ആ ശത്രുവിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും. നമുക്കൊരു ഇത്തിരി സമയം പോലും നമ്മുടെ ശത്രുവിന്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ മനസ്സിനെ നമ്മൾ മിത്രമാക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ നമ്മൾ ആരോടൊപ്പം നിൽക്കേണ്ടി വരും? നമ്മുടെ പരമശത്രുവിന്റെ ഒപ്പം നമ്മൾ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തായി? ശാന്തി നേടാൻ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിയും നമുക്ക്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് എന്താണ്? ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയായിരിക്കും? പിന്നെ ഒരുപോലെയായിരിക്കും. ഒന്നിനോടും ഒരു പ്രത്യേകിച്ച് എന്തുണ്ടാവില്ല? യാതൊരുവിധ മമത ഉണ്ടാവേ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാവേ അല്ലെങ്കിൽ ഒന്നിനോടൊരു വിദ്വേഷം ഉണ്ടാവേ ഒന്നും ഉണ്ടാവില്ല. എല്ലാതും ഒരേപോലെ ആയിരിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, പണ്ഡിത സമദർശിന എന്ന് പറഞ്ഞു. അതായത് ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന വ്യക്തി എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അതേപോലെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി തണുപ്പായാലും ചൂടായാലും സുഖമായാലും ദുഃഖമായാലും മാനമായാലും അപമാനമായാലും, അതിൽ ഒരാൾ അപമാനിച്ചാലും മാനിച്ചാലും എല്ലാറ്റിനെയും ഒരുപോലെ കാണാൻ ആർക്ക് സാധിക്കും? മനസ്സിനെ കീഴടക്കിയ വ്യക്തിക്ക്. അതായത് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാണ്, പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയുടെ മുന്നിൽ എങ്ങനെയാണ്? ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ല് കണ്ടാലും മണ്ണ് കണ്ടാലും സ്വർണം കണ്ടാലും അയാൾക്കൊന്നും തോന്നില്ല. എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെയാണ്. കാരണം ജ്ഞാനം നേടി സാക്ഷാത്കാരം നേടി. സാക്ഷാത്കാരം നേടാൻ സാധിച്ചതെന്ന് പറഞ്ഞാല് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തി. അങ്ങനെ തികച്ചും സംതൃപ്തനായിട്ടുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാൻ സാധിക്കും. ആത്മസംയമിയായിട്ടുള്ള അയാള്, ആ വ്യക്തി കാരണം ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, തന്റെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്. അയാൾ അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൗതികതയ്ക്ക് അപ്പുറത്താണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്, ആത്മസാക്ഷാത്കാരം നേടിയ ആ വ്യക്തി. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും? ഒരേപോലെയായിരിക്കും തോന്നുന്നത്. ഒന്നിനോടും കല്ലിനേക്കാളും മൂല്യമുള്ളതാണ് സ്വർണമെന്നോ അല്ലെങ്കിൽ സ്വർണത്തിനേക്കാളും താഴ്ന്നതാണ് കല്ലെന്നുള്ളൊരു ധാരണ ആർക്കില്ല. പിന്നെ
എല്ലാതും ഒരേപോലെ ആയിരിക്കും ആ വ്യക്തി കാണുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതുകൊണ്ട് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം അതാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഭഗവാനെ കുറിച്ചുള്ള നമുക്ക് ഓരോ പേജിലും എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച്. ഭഗവാനാണ് അൾട്ടിമേറ്റ്, അതായത് പരമദിവ്യോത്തമ പുരുഷനാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഭഗവാൻ നമ്മളെ നാഥനാണ്, എല്ലാത്തിന്റെയും അധിപനാണ് ഭഗവാൻ. അങ്ങനെ ആ കൃഷ്ണാവബോധം, അതായത് നമ്മുടെ അവബോധം തന്നെ എന്താണ്? ഭഗവാനായി മാറാണ്. അതിനെക്കുറിച്ച് പറയുന്ന ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത. നമുക്കത് ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. നമ്മൾ ഭൗതികമായ രീതിയിൽ എത്രയൊക്കെ നമുക്ക് പഠിച്ചാലും നമുക്ക് എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം കിട്ടില്ല. അതിനെന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കണം. അതായത് ഭക്തന്മാരുമായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? കൃഷ്ണാവബോധം ഉദിക്കുള്ളൂ. ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം മൂലം ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയാം. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ആ വ്യക്തൻ എപ്പോഴും സംതൃപ്തനായിരിക്കും. എങ്ങനെയാണ്? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പൊ ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ആ ജ്ഞാനത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെത്താൻ പറ്റും? ആ വ്യക്തിക്ക് പൂർണ്ണതയിലെത്താൻ സാധിക്കും. ഒരു വ്യക്തിയുടെ പൂർണ്ണത എന്ന് പറയുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരം തേടാൻ സാധിക്കുക, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് നമ്മള് ഭഗവാന്റെ ലോകത്തുനിന്ന് വന്നവര് നമുക്ക് തിരിച്ച് അവിടേക്ക് പോകുമ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുക? നമുക്ക് പൂർണ്ണത ലഭിക്കുക. നമ്മളിപ്പോ നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ മാറി താമസിച്ചു കഴിഞ്ഞാല് നമ്മൾ എപ്പോഴാണോ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത് അപ്പോഴാണ് നമുക്ക് ഫുള്ള് സംതൃപ്തി ഉണ്ടാകുന്നത്. അതുവരെ നമുക്ക് എപ്പോഴും ഒരു ശൂന്യത ഉണ്ടാവും. അതായത് നമ്മളെ വീട്ടിലല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ നമ്മളെ ലോകം, നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ് ഭഗവാന്റെ ലോകമാണ്, ഭഗവാന്റെ ധാമമാണ്. നമ്മൾ അവിടേക്ക് തിരിച്ചു പോകേണ്ട എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, തിരിച്ചു കൊണ്ടുപോകാനെന്നാ പറയുന്നത് എല്ലാത്തിലും. അതായത് നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തിരിച്ച് നമുക്ക് അവിടെ പോകുമ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുള്ളൂ? പൂർണ്ണത ലഭിക്കുള്ളൂ. നമ്മളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ വന്ന് നിന്നാലുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ. പക്ഷെ നമുക്കിപ്പോൾ അത് ഓർമ്മയില്ലാത്തത് കൊണ്ട് നമുക്ക് അറിയുന്നില്ല. നമ്മൾ വിചാരിക്കുന്നു ഇതാണ് നമ്മുടെ ലോകം എന്ന്. പക്ഷെ നമ്മളെ ലോകം ഏതാണ്? ഇതല്ല, ഭഗവാന്റെ ലോകം തന്നെയാണ് നമ്മുടെ ലോകം. നമുക്ക് തിരിച്ച് അവിടേക്ക് പോകുമ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? പൂർണ്ണത ലഭിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകമാണ്. ഇത് വേറൊരു പുസ്തകമാണ്, രൂപഗോസ്വാമിയുടെ. അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേ ഹി ജിഹ്വാതൗ സ്വയമേവാ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമരൂപ ഗുണലീല എന്നിവളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണലീലകളെയും അറിയാൻ സാധിക്കൂ. അപ്പൊ ഭക്തി രസാമൃത സിന്ധു, ഭക്തിയുടെ അമൃതാണ് ഈ ബുക്ക്. ഇതിൽ പറഞ്ഞിരിക്കുന്നതാണ്, അതായത് ഭൗതികമായ മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയുള്ളതാണ്? ഭൗതിക മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അങ്ങനെ ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ത് നമുക്ക് സാധിക്കില്ല? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചൊന്നും അറിയാൻ നമുക്ക് സാധിക്കില്ല, ഗ്രഹിക്കാൻ സാധിക്കില്ല. നമ്മളത് കേൾക്കും, പക്ഷെ നമുക്കത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്ത് നമ്മള് പരിപൂർണരാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പരിശുദ്ധരാകുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ്? പരിശുദ്ധി ഇല്ലാത്തവരാണ്. പക്ഷേ ഭഗവത് സേവനം ചെയ്ത് ഇപ്പൊ നാമം ജപിച്ച് നമ്മൾ പറഞ്ഞില്ലേ, നാമജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. നമ്മൾ പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല. എന്ത് മാത്രം ചെയ്യുക? നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുക, ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരിക്കുക, ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം നിലനിർത്തിക്കൊണ്ടേ പോകുക. അപ്പൊ നമ്മൾ പോലും അറിയാതെയാണ് അവിടെ എന്ത് നടക്കുന്നത്? പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്. അല്ലാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മളത് ചെയ്ത് വരുമ്പോൾ തന്നെത്താനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സംഭവിക്കും? നമുക്ക് പ്യൂരിഫിക്കേഷൻ സംഭവിക്കും.
അപ്പൊ അങ്ങനെ പരിശുദ്ധരായിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചും എല്ലാം അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം? അതാണ് ഇതിന്റെ വ്യത്യാസം. നമ്മള് പരിശുദ്ധരായിട്ടല്ല നമ്മളിത് മനസ്സിലാക്കുന്നത്, നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധരാകാണ് ചെയ്യുന്നത്. നമ്മളിത് ചെയ്യും തോറും നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? പരിശുദ്ധി വന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ശ്ലോകാണ്. അപ്പൊ അർജുനനോട് ഇനി പറയാണ്. അപ്പൊ ഇത്രയും നേരം എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. ഇനി പറയാണ് ഭഗവാൻ, നാത്യശ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനശ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ഇപ്പൊ നീ മനസ്സിനെ മാത്രം നിനക്ക് നിയന്ത്രിച്ചാ പോരാ, എന്തുകൂടി നിയന്ത്രിക്കണം? ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം. അല്ലാതെ മനസ്സ് മാത്രം നിയന്ത്രിച്ചാ പോരാ, ഉറക്കവും നിയന്ത്രിക്കണം, ഭക്ഷണവും നിയന്ത്രിക്കണം. കുറെ ഭക്ഷിക്കാനും പാടില്ല, കുറച്ച് ഭക്ഷിക്കാനും പാടില്ല, കുറെ ഉറങ്ങാനും പാടില്ല, കുറച്ചുറങ്ങാനും പാടില്ല. അതായത് മിതമായ രീതിയിലായിരിക്കണം രണ്ടും ചെയ്യേണ്ടത്. അതും കൂടി ചെയ്യാതെ നിനക്ക് എന്ത് സാധിക്കില്ല? യോഗി ആവാനായിട്ട് ഒരാൾക്ക് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലാതെ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഉറക്കവും നിയന്ത്രിക്കണം, ഭക്ഷണവും നിയന്ത്രിക്കണം എന്നും കൂടിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി അടുത്ത് പറയുന്നു, യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. അപ്പോൾ 4 കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ എന്തിനൊക്കെ നിയന്ത്രണം പാലിക്കണം? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നവന് എന്ത് സാധിക്കും? യോഗാ പരിശീലനത്തിലൂടെ എല്ലാ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. നമ്മൾ ആഹാരം നിയന്ത്രിക്കണം, നിദ്ര ഉറക്കം നിയന്ത്രിക്കണം, വിഹാരങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആ വിഹാരം എന്താ പറയാ, ഇന്ദ്രിയങ്ങളുടെ അമിതമായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവൃത്തികൾ, ഇപ്പൊ ലൈംഗികമായിട്ടുള്ള വികാരങ്ങൾ, അങ്ങനത്തെ വികാരങ്ങളെല്ലാം നിയന്ത്രിക്കണം. പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിയന്ത്രിക്കുക. ഇതൊക്കെ നിയന്ത്രിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? യോഗാ പരിശീലനത്തിലൂടെ നമ്മുടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങള് നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനത്തിലൂടെ എന്ത് സാധിക്കും? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ആദ്യം ഭഗവാൻ പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കാനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള പദ്ധതി. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്ത് വേണം? ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം, എങ്കിൽ മാത്രമേ യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇനി ഭഗവാൻ പറയാണ്, എല്ലാവിടവും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാറ്റിലും ഞാൻ അടങ്ങുന്നുണ്ട് എന്ന് കാണുന്നവൻ എന്തില്ല? ഞാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകില്ല. അപ്പോൾ എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുക, ഭഗവാനിൽ എല്ലാവരെയും കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും ഭഗവാനും നഷ്ടപ്പെട്ടു പോകില്ല, ഭഗവാൻ ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോകില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കണം. കാരണം ഭഗവാൻ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഭഗവാൻ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടില്ല, ഭഗവാന് നമ്മളും നഷ്ടപ്പെടില്ല. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാൻ എവിടെയും കാണുന്നു. അങ്ങനെ കാണാൻ ആർക്കേ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്കേ കാണാൻ സാധിക്കുള്ളൂ. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് നമ്മൾ ജീവിക്കുന്നത് നമ്മളേതായിട്ട് ഇവിടെ ഒന്നുമില്ല, എല്ലാതും ആരുടെയാണ്?
ഭഗവാന്റെ തന്നെയാണ്. നമ്മളൊരു വീട്ടിൽ വാടകയ്ക്ക് പോയി താമസിക്കുന്ന പോലെ നമുക്ക് അവിടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതെല്ലാം അതിന്റെ ഒക്കെ ഉടമസ്ഥൻ ആരാണ്? വേറൊരാളാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഈ ഭൗതിക ലോകത്തിലെ എല്ലാതും, ഈ ഭൗതിക പ്രകൃതിയിലുള്ള സർവ്വചരാചരങ്ങൾ, ചലിക്കുന്നതും ചലിക്കാത്തതും എല്ലാ ആവിഷ്കാരങ്ങളും എല്ലാം ആരുടെയാണ്? ഭഗവാന്റെ ശക്തിയാണ് അതെല്ലാം. അപ്പൊ നമ്മളൊരു വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ പറയും നമ്മുടെ വീടെന്ന്. അത് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചത് എല്ലാ വസ്തുക്കളും നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയതാ അല്ലെ? അപ്പൊ ഇതെല്ലാം ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെ. ആ ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം എവിടെ നിന്നാ തുടങ്ങുന്നത്? ഭഗവാനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇത് മനസ്സിലാക്കലാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തം, മൗലിക സിദ്ധാന്തം എന്ന് പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. ഇത് എവിടെയുള്ള വരികളാ? ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? കേട്ടിട്ടുണ്ടോ? ബ്രഹ്മസംഹിതയിൽ അല്ലെ? ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ബ്രഹ്മാവ് പറയുന്നതാണ് ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള, ഭക്തന്മാരുടെ പ്രേമാഞ്ജനം കൊണ്ട്, അത് പ്രേമം കൊണ്ട് അഞ്ജനം എഴുതാണ്. അത്തരത്തിലുള്ള കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തില്. ഭഗവാന്റെ സ്ഥാനം ഭക്തരുടെ ഹൃദയത്തിലാണ്. ഭഗവാന്റെ സ്ഥാനം ഭഗവാൻ ഭക്ത ഹൃദയത്തിൽ അത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് അപ്പൊ ആരിയിരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇനി അടുത്തത് എന്താ അർജുനൻ പറയുന്നത്? ഇതൊക്കെ കേട്ട അർജുനൻ പറയാണ്, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലഭദ്രടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ ഇപ്പൊ ഇതൊക്കെ പറയണത് കേട്ടിരിക്കുകയായിരുന്നു ഭഗവാൻ പറയണത്. ഫസ്റ്റ് മനസ്സിനെ നിയന്ത്രിക്കാൻ പറഞ്ഞു, ഭക്ഷണം നിയന്ത്രിക്കാൻ പറഞ്ഞു, ഉറക്കം നിയന്ത്രിക്കാൻ പറഞ്ഞു. ഇതൊക്കെ ചെയ്യുന്നവർക്കാണ് ഭഗവാൻ അറിയാൻ സാധിക്കുന്നത്. ഭഗവാൻ അവർക്ക് നഷ്ടപ്പെടുന്നില്ല, പിന്നെ അവർക്ക് ഭഗവാന് നഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുനൻ പറയണത് എന്താണ്? അപ്പോ ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലഭദ്രടം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനൻ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനൻ പറയാണ്, മനസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കൃഷ്ണ. അത് ചഞ്ചലമായിട്ടുള്ളതാണ്, പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണെന്നാണ് കൃഷ്ണനോട് പറയുന്നത് അർജുനൻ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ട്. കാറ്റിനെ പിന്നെ നിർത്താൻ പറ്റും, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന് ഇവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനനാണ് പറയുന്നത്. അർജുനൻ എങ്ങനെയുള്ളവനാണ്? ദൃഢനിശ്ചയം, വില്ലാളി വീരനാണ്. ദൃഢനിശ്ചയത്തോടാണ് ഗുരു പറഞ്ഞ ഓരോ പരീക്ഷണങ്ങളും വിജയിച്ച വ്യക്തിയാണ്. ആ അർജുനനാണ് ഇവിടെ പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, അത് ചഞ്ചലമായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണാച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, നീ പറഞ്ഞത് ശരിയാണ്. അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അഭ്യാസേനത്തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത എന്ന് പറഞ്ഞത്, അതായത് നമുക്ക് എന്ത് സാധിക്കും? നിരന്തരം പരിശീലിക്കുക. നിരന്തരം പരിശീലിച്ചു കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പറയുന്നു, മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നീ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷെ അത് നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. എങ്ങനെ? യുക്തമായ പരിശീലനം കൊണ്ട്, നിരന്തരം പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നിസ്സംഗത കൊണ്ട്, നമുക്ക് ഒന്നിനോടും ഒരു മമതയില്ലാതെ, നമുക്ക് ഒന്നിനോടും ആ നമ്മളേതെന്നുള്ളൊരു ചിന്തയില്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്ത് സാധിക്കും? നമുക്കത് എളുപ്പത്തിൽ സാധിക്കും എന്നിവിടെ ആര് പറഞ്ഞിരുന്നു? ഭഗവാൻ പറഞ്ഞു. അപ്പൊ എങ്ങനെ സാധിക്കുള്ളൂ? പരിശീലനം കൊണ്ട്, നിസ്സംഗത കൊണ്ടും പരിശീലനം കൊണ്ടാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനൻ അടുത്ത ചോദ്യം ചോദിക്കാണ്,
ചോദ്യം ഇവിടെ പറഞ്ഞിട്ടില്ല. അതായത് അർജുനൻ ചോദിക്കാണ്, ഇപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്തു, ഇപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചു ഭഗവാൻ പറഞ്ഞ പോലെ, അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു, ഭക്ഷണം നിയന്ത്രിച്ചു, ഉറക്കം നിയന്ത്രിച്ചു, ഇതൊക്കെ നിയന്ത്രിച്ചു യോഗിയായിട്ട് മാറി, യോഗിയിലേക്ക് വന്നു, അതിലേക്ക് കടന്നു. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും നമ്മളെ സിറ്റുവേഷൻ മോശമായത് കൊണ്ടോ നമുക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് അത് മുഴുവനാക്കാനോ അതിലെ മുന്നിലോട്ട് പോകാനോ നമുക്ക് സാധിച്ചില്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് അടുത്തത് അർജുനൻ ചോദിക്കും. ഇപ്പൊ നമ്മളെ പോലെ തന്നെ നമ്മളിപ്പോ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങി, ഭാഗവതം കേൾക്കാൻ തുടങ്ങി, ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി. പക്ഷെ കുറെ നാള് നമ്മൾ ചെയ്തു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് അനുകൂലമല്ലാണ്ടായി, നമുക്ക് ഇതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അർജുനന്റെ ചോദ്യം. രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത് അർജുനൻ, രണ്ട് തരത്തിലുള്ളവർ. ഒന്ന് യോഗത്തില് കുറെ മുന്നിൽ പോയവര്, അതായത് ഇപ്പൊ അതീന്ദ്രിയ, നമ്മളിപ്പോ ഭാഗവതത്തിൽ പറഞ്ഞില്ല, അതീന്ദ്രിയ യോഗികള് കുറെ അവരെത്തി, പക്ഷെ അതിനുശേഷം അവർക്ക് വീഴ്ച സംഭവിച്ചു. അതല്ല ഇപ്പൊ തുടക്കത്തിലുള്ളവർ, നമ്മളെ പോലുള്ളവർ കുറച്ച് നാൾ ചെയ്തു, അതിനുശേഷം നമുക്കത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഈ രണ്ടു കൂട്ടർക്കും എന്ത് സംഭവിച്ചു എന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. എന്ത് സംഭവിച്ചു എന്നാണ് അർജുനനോട് ചോദിക്കുന്നത്. അപ്പോ ഭഗവാൻ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നത് 40ാമത്തെ ശ്ലോകം കൂടി പറയുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ട് ഇതുപോലെ ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ഭഗവാൻ പറയാണ്, ഹേ പാർത്ഥ, മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പോ മംഗളകരമായ കർമ്മങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്? പുണ്യമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? മംഗളകരമായിട്ടുള്ള പ്രവർത്തികളാണ്. അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ലോകത്തിലായാലും, ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങൾ നിറഞ്ഞ ലോകമാണ്, പക്ഷെ ഈ ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും അവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? നാശം സംഭവിക്കില്ല. മാത്രമല്ല നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്ത് വരില്ല? ദുർഗതി വരില്ല എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ പറയുന്നു, നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല എന്ന് പറയണം. അപ്പൊ എന്താണ് അവർക്ക് സംഭവിക്കുന്നതെന്ന് 41ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞവരാണ്. പ്രാപ്യ പുണ്യാകൃതാം ലോക അനുഷ്യതാം ശാശ്വതീ സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ് ആദ്യം പറയുന്നത്. ആ യോഗത്തില് യോഗഭ്രഷ്ട സംഭവിച്ചവർക്ക്, അതായത് യോഗിയെ സംബന്ധിച്ച് കുറെ മുന്നിലേക്ക് പോയതിനു ശേഷം വീഴ്ച സംഭവിച്ചവർക്ക്, അങ്ങനെ യോഗത്തിൽ പരാജയനാകുമ്പോൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാൽ അവരെന്താ സംഭവിക്കുക? പുണ്യം ചെയ്തവർക്കായിട്ടുള്ള, നമ്മൾ ചെയ്ത പുണ്യം ഉണ്ടല്ലോ, കുറെ പുണ്യങ്ങൾ ചെയ്തു, ഭഗവാന്റെ നാമം ജപിച്ചു, ഭഗവത്ഗീത പഠിച്ചു, ഭാഗവതം കേട്ടു, അങ്ങനെ കുറെ പുണ്യകാര്യങ്ങൾ നമ്മൾ ചെയ്തു. അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ എവിടെ പോകും? ഉപരിലോകങ്ങളിൽ പോകും. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ഭൂമി ഭൗതിക ലോകത്തിലെ ഭൂലോകം എന്ന് പറയുന്നത് 7ാമത്തെ ലോകമാണ്. നമ്മൾ 14 ലോകങ്ങളിലെ 7ാമത്തെ ലോകമാണ് നമ്മുടെ ഭൂമി. ഭൂമിയുടെ മുകളിൽ 5ാമത്തെ ലോകത്തിലാണ് ഏത് വരുന്നത്? നമ്മുടെ സ്വർഗലോകം വരുന്നത്, അല്ലെങ്കിൽ ഉപരിലോകങ്ങൾ. അതിന്റെ മുകളിലേക്ക് 7 ലോകം എന്ന് പറയും. 7ാമത്തെ ലോകത്തിന്റെ മുകളിൽ 6 ലോകങ്ങളുണ്ടല്ലോ, അതാണ് ഉപരിലോകങ്ങൾ. ആ ഉപരിലോകങ്ങളിൽ പോയിട്ട് നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അങ്ങനെ അത് മുഴുവനും അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ അവിടെ വാണതിന് ശേഷം വീണ്ടും നമ്മൾ എന്താണ് പറഞ്ഞത്? വീണ്ടും വന്നിട്ട് ഭൂമിയിൽ ജന്മമെടുക്കണം നമുക്ക്. അപ്പൊ ഇവിടെ എങ്ങനെയുള്ള കുടുംബത്തിലാണ് ജനിക്കുന്നത്? നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളില്, പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളില്, ധനികരുടെ കുടുംബങ്ങളിലായിരിക്കും വന്ന് ജന്മം എടുക്കുക. അപ്പൊ നമ്മൾ അതിനുശേഷം വന്ന് ജന്മം എടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയുള്ള കുടുംബത്തിൽ വന്ന് ജനിക്കാനായിട്ട് സാധിക്കും? ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണന്റെ കുടുംബത്തിലോ വൈഷ്ണവ കുടുംബത്തിലോ കുലശ്രേഷ്ഠതയുള്ള ധനാഢ്യരുടെ കുടുംബത്തിലോ വന്നിട്ട് നമ്മൾ ജന്മം എടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് എന്താണ്? ആ കുടുംബത്തിൽ താമസിച്ചുകൊണ്ട് അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്കിങ്ങനെ അവസരങ്ങൾ നമ്മളെ മുന്നിലേക്ക് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സ്വയം പരിശ്രമിച്ച് ഉയരാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നഷ്ടം സംഭവിക്കില്ല. പിന്നെ ഈ അടുത്തത് പറയുന്നു, യോഗി നാമപി സർവേഷം. അത്രയും പറയുന്നുള്ളൂ അല്ലേ അതില്? 14 ലോകങ്ങൾ അതൊക്കെയാണ് മാതാജി. മാതാജി നമുക്ക് പറയാട്ടോ, അത് എത്തും, പറഞ്ഞുതരാം.
യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗി, എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ ഭഗവാൻ പറയുന്നു, എല്ലാ യോഗികളിലും വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെയുള്ളതാണ്? ഭഗവാൻ പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി, എന്നോട് ദൃഢതമമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും എന്നാണ് ആരുടെ അഭിപ്രായം? ഭഗവാന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിതില് നേരത്തെ പറഞ്ഞതിൽ ഒരെണ്ണത്തിന്റെ ഉത്തരേ പറഞ്ഞുള്ളൂ, ഒരെണ്ണത്തിന്റെ ഇവിടെ സ്ലൈഡിൽ തന്നിട്ടില്ല. രണ്ടാമത്തത് യോഗികൾക്ക് കുറെ മുന്നിലോട്ട് പോയിട്ട് അവർക്ക് വീഴ്ച വന്ന് എന്ത് സംഭവിക്കുന്നു ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതത്തി ദുർലഭതരം ലോകേ ജന്മായതി ദൃശ്യം. അപ്പൊ അങ്ങനെയുള്ളവർ എന്താ ചെയ്യുന്നത്? ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതെ വന്നു കഴിഞ്ഞാല് അങ്ങനെയുള്ളവർക്ക് അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു വരാം. അപ്പൊ തീർച്ചയായും അത്തരത്തിലുള്ള ജന്മം ഈ ലോകത്തിൽ സുദുർലഭമാണ്. അപ്പൊ അങ്ങനെയുള്ള യോഗികൾക്ക് എന്ത് സംഭവിക്കും? അതീന്ദ്രിയ യോഗികളുടെ കുലത്തില്, അതായത് ഇപ്പൊ ഗോസ്വാമി കുടുംബത്തില് അങ്ങനെ അതായത് ജന്മനാ തന്നെ അത്തരത്തില് പാലിച്ചു പോകുന്നവരുടെ കുടുംബങ്ങളിലാണ് അത്തരത്തിലുള്ളവർ ജനിക്കുക. അതായത് യോഗത്തില് കുറെ മുന്നിലോട്ട് പോയിട്ട് വീഴ്ച വരുന്നവർക്ക്, അതീന്ദ്രിയ യോഗികളുടെ കുടുംബങ്ങളിലെ മഹാജ്ഞാനികളായവരുടെ കുടുംബത്തിലായിരിക്കും അത്തരത്തിലുള്ളവര് ജന്മമെടുക്കുക. അപ്പൊ അവർക്ക് അവിടെ എന്താണ് മറ്റുള്ളത് നമ്മൾ പറഞ്ഞു, സ്വയം നമ്മൾ എന്ത് വരണം? ഉയർന്നു വരണം എന്ന് പറഞ്ഞു. ഇവിടെ എങ്ങനെയാണ് പറയുന്നത് വെച്ചാല് അവർക്ക് സ്വയമേ അവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് തന്നെത്താനെ അവർക്ക് എന്താണ് ബൈ ബർത്ത് ജന്മനാ തന്നെ അവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവും അതില് അവിടെ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ആർക്ക് സംഭവിക്കുന്നത്? യോഗത്തില് കുറെ മുന്നിലോട്ട് വന്നിട്ട് വീഴ്ച സംഭവിച്ചിട്ടുള്ളവർക്ക്. ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ അവർക്ക് എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് ഉണ്ടാകും. പിന്നെ ഇവിടെ നമ്മൾ പറഞ്ഞു, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നവനാണ് ആര്? എല്ലാ യോഗികളെയും വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായത്തിൽ ഒരു യോഗി എന്ന് പറഞ്ഞാല് എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? യോഗി. എല്ലാ യോഗികളെയും വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. ഇത്രയാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറയുന്നത്. ഇനി ഭക്തിയോഗയെ കുറിച്ച്, നാമജപത്തെ കുറിച്ചും കൂടി ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ഭക്തിയോഗം ഇപ്പൊ നമ്മൾക്ക് അറിയാം. ഇപ്പൊ നമ്മൾ പഠിച്ചു 4 യുഗങ്ങള്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം അല്ലെ. സത്യയുഗത്തില് നമ്മൾ പറഞ്ഞു ധ്യാനം. ഈ സത്യയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ധ്യാനമാണ്. ത്രേതായുഗത്തില് പറഞ്ഞിരിക്കുന്നത് യജ്ഞമാണ്. ദ്വാപര യുഗത്തിൽ എന്താണ്? വിഗ്രഹാരാധനയാണ് പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമ സങ്കീർത്തനം ചെയ്യാനാണ് നമുക്ക് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത എന്ന് പറഞ്ഞപ്പോ കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കാന്നല്ലാതെ വേറൊരു വഴിയില്ല. കലോർ നാസ്തൈവ ഗതിരന്യത എന്ന് പറയുന്നത് വേറൊരു വഴിയില്ല എന്ന് 3 പ്രാവശ്യം എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക അല്ലാതെ കലിയുഗത്തിൽ നമുക്ക് വേറൊരു വഴിയില്ല എന്നുള്ളതാണ് എന്ത് പറയുന്നത്? ഇതില് പറയുന്നത്. അപ്പോ ഭക്തിയോഗയും മറ്റുള്ള യോഗകളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നിരിക്കുകയാണിത്. ഭക്തിയോഗ എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ള ഭഗവാന്റെ അടുത്തേക്കുള്ള എൻട്രിയാണ്, ഡയറക്റ്റ് എൻട്രിയാണ് ഭഗവാന്റെ അടുത്തേക്ക്. ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നമുക്ക് നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള യോഗയിലൂടെ എന്താണ്? നമ്മൾ കർമ്മയോഗം എടുത്താലും പിന്നെ ജ്ഞാനയോഗം എടുത്താലും അതിലൊക്കെ എങ്ങനെയാണ്? നമ്മള്
ഓരോരോന്ന് കഴിഞ്ഞാണ് അവിടേക്ക് എത്തുന്നത്, ഓരോരോ സ്റ്റെപ്പ്. അപ്പൊ നമ്മളിപ്പോ സ്റ്റെപ്പ് കയറി പോകുന്ന പോലെയാ നമ്മൾ പോകും. ചിലപ്പോൾ കുറച്ചെത്തുമ്പോൾ നമ്മൾ ക്ഷീണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ താഴ്ത്തിക്ക് ഇറങ്ങി വരാം, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇരിക്കാം. നമ്മൾ അവിടെ എത്താനായിട്ട് കുറേ സമയം എടുക്കും. അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ അവശതയായിട്ടുണ്ടാവും, ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് എന്ത് പോകാം, നേരിട്ട് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കാം. പക്ഷെ എല്ലാവർക്കും അത് സാധിക്കാത്തവർക്ക് എന്താണ്, കർമ്മയോഗവും അഷ്ടാംഗയോഗയും അതുപോലെ തന്നെ ജ്ഞാനയോഗത്തിലൂടെയൊക്കെ ഓരോരോ തലങ്ങൾ കഴിഞ്ഞ് പോകാൻ സാധിക്കുള്ളൂ. പക്ഷെ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഏതാണ്, ഭക്തിയോഗം തന്നെയാണ്. ഭക്തിയോഗത്തിലൂടെ നേരിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി ശാസ്ത്രീയമായ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പറയാണ്, ചൈതന്യ മഹാപ്രഭു നമ്മൾ പറഞ്ഞു ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. ഒരു ഭക്തന്റെ മനോഭാവം മനസ്സിലാക്കാനായിട്ട്, ഭക്തി പ്രചരിപ്പിക്കാനായിട്ട്, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് കലിയുഗത്തിൽ അവതരിച്ചു. ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ആരുടെ അവതാര ഉദ്ദേശ്യം, ഭഗവാന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ലക്ഷ്യം. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പോൾ നാരായണ സംഹിതയിൽ പറയുന്നതാണ്, കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം, എല്ലാവരും ഭഗവാന്റെ വിശുദ്ധ നാമങ്ങള് ചൊല്ലണം എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ വേദസാഹിത്യങ്ങളിലൂടെയും തെരഞ്ഞെടുത്തതിന് ശേഷം മന്ത്രോച്ചാരണത്തെക്കാൾ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ കലിസന്തോപനിഷത്തിൽ പറയുന്നത് എല്ലാ വേദസാഹിത്യങ്ങളും തെരഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തെക്കാൾ ഗംഭീരമായിട്ടുള്ളൊരു രീതി കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് പറയുന്നത് കലിസന്തോപനിഷത്തില് പറയുന്നു. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കലിയുഗത്തിൽ ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അപ്പോ കലിയുഗം എന്ന് പറഞ്ഞ തെറ്റുകൾ നിറഞ്ഞ യുഗമാണ്. പക്ഷെ അവിടെ ഉള്ളൊരു ഗുണം എന്താണ്, ഭഗവാന്റെ നാമം മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, ഇവിടെ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാൻ പറയുന്നു, ഭഗവത്ഗീത 10-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ ഞാൻ ആരാണ്, തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നു. ശിക്ഷാഷ്ടകത്തില് ഭഗവാൻ പറയുന്നു, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ 8 ശ്ലോകങ്ങളാണ് ശിക്ഷാഷ്ടകം എന്നറിയപ്പെടുന്നത്. ആ 8 ശ്ലോകങ്ങൾ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവാത്മാവിനുള്ള എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. ഇവിടെ പറയുന്നു, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ എല്ലാ കഴിവുകളും എന്തിലുണ്ട്, ഭഗവാന്റെ നാമത്തിനുണ്ട് എന്ന് ഇവിടെ പറയുന്നു. ഇനി ഡൂസ് ഓഫ് ചാൻറ്റിങ്, നാമം ജപിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാണ്. മഹാമന്ത്രം ചൊല്ലുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങൾ. മഹാമന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അപ്പൊ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചൊല്ലണം, പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഏതാണ് പഞ്ചതത്വ മന്ത്രം, നമ്മൾ 2 ദിവസം മുന്നേ പറഞ്ഞു അല്ലെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, അതാണ് എന്ത് പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത്, മന്ത്രം ശ്രവിക്കുക. അതായത് നമുക്ക് കേൾക്കേണ്ട രീതിയിൽ, നമുക്ക് കേൾക്കാവുന്ന രീതിയിൽ ഉച്ചത്തിലായിരിക്കണം മന്ത്രം ചൊല്ലേണ്ടത്. നമുക്ക് കേൾക്കുന്ന രീതിയിൽ ഉച്ചത്തിൽ നമ്മൾ മന്ത്രം ചൊല്ലുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കണം. ഓരോ പേരും വ്യക്തമായിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് ഉച്ചരിക്കണം. അതായത് രാമ കൃഷ്ണ എന്നുള്ളത് ഓരോന്നും വ്യക്തമായിട്ട് നമ്മൾ ഉച്ചരിക്കണം. ആദരവോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ നാമം മന്ത്രിക്കണം. ഏത് സ്ഥലത്തും ജപം ചെയ്യാൻ, ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏത് ദിശയിലും അഭിമുഖീകരിച്ച് നമുക്ക് ജപം ചെയ്യാനായിട്ട് സാധിക്കും. ഏത് ദിശയിലേക്ക് ഇരുന്നും നടന്നും ഏത് ദിശയും അഭിമുഖീകരിച്ചുകൊണ്ടും നമുക്ക് നാമം ജപിക്കാം. എപ്പോ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം. പക്ഷെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ മന്ത്രം ചൊല്ലാൻ ശുപാർശ ചെയ്യുന്നു. അപ്പൊ എപ്പോ വേണമെങ്കിലും ചൊല്ലാം. പക്ഷെ ഏറ്റവും നല്ല ടൈം ചോദിച്ചാൽ ഏതാണ്, ബ്രഹ്മമുഹൂർത്താണ്.
കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നിങ്ങൾക്ക് ജപം ചെയ്യാം. അപ്പൊ നാമം ജപിക്കാനായിട്ട് കുളിച്ചിട്ട് തന്നെ വന്നിരുന്ന് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പൊ നമുക്ക് കൈയും കാലും മുഖം കഴുകി വന്നിരുന്നിട്ടും നാമം ജപിക്കാനായിട്ട് സാധിക്കും. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ നാമം ജപിക്കുമ്പോൾ എണ്ണം കൗണ്ട് നമുക്ക് വേണം. എണ്ണം വെച്ചിട്ടായിരിക്കണം മന്ത്രം ചൊല്ലേണ്ടത്. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. അപ്പോൾ 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് മഹാമന്ത്രം. ഇതൊരു ദിവസം ഒരു മാലയില് 108 തവണയെങ്കിലും നമ്മൾ ജപിക്കണം. ഈ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലരുത്. അതായത് മഹാമന്ത്രം ചൊല്ലുമ്പോൾ ഇപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞു നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്നും കൂടി പറഞ്ഞാൽ അത് മുഴുവനാകുന്നുള്ളൂ. ജപമാലയിൽ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. ജപമാലയില് ഒരു മുത്തുണ്ട്, ഒരു പൊങ്ങി നിൽക്കുന്ന ഒറ്റയ്ക്കൊരു മുത്ത് കാണാം. ആ മുത്തുമേൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. അത് ഗുരുമുത്തായിട്ട് പറയുന്നതാണ്. അപ്പൊ ഗുരുവിനെ നമ്മൾ കവർ ചെയ്യാൻ പാടില്ല എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ആ മുത്തുമ പിടിച്ചിട്ട് മന്ത്രം ചൊല്ലരുത്. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV കണ്ടുകൊണ്ട് മൊബൈൽ നോക്കിക്കൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്? മഹാമന്ത്രം ചൊല്ലരുത്. ഇനി നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, നമുക്ക് മനസ്സമാധാനം. ഫസ്റ്റ് എന്താണ്? മനസ്സമാധാനം ഉണ്ടാകും. യഥാർത്ഥ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ജ്ഞാനോദയം, ജ്ഞാനത്തിന്റെ ഉദയം നമുക്ക് ഉണ്ടാകും. പിന്നെ ഒറ്റയ്ക്കിരുന്നോ കൂട്ടായോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ഉത്കണ്ഠയിൽ നിന്ന് സ്വാതന്ത്ര്യം. നമുക്ക് ഉത്കണ്ഠകൾ ഉണ്ടാവില്ല. നാമം ജപിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് മാറിക്കിട്ടും? നമ്മുടെ ഉത്കണ്ഠകള് മാറിക്കിട്ടും. ഇതാണ് നാമജപത്തിന്റെ ഗുണങ്ങൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ അധ്യായം 6, 6ാമത്തെ അധ്യായം എന്താ പറഞ്ഞത്? ധ്യാനയോഗം. നമ്മള് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഈ 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ അതില് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഇത് പ്രാക്ടിക്കലി നമുക്ക് ഈ കലിയുഗത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഏത് തന്നെയാണ് നല്ലത്? കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. കർമ്മയോഗം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് അല്ലെ. എന്നിട്ട് പിന്നെന്താണ് പറഞ്ഞത് ഇവിടെ? യഥാർത്ഥ യോഗി അല്ലെങ്കിൽ യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ തന്റെ കടമ നിർവഹിക്കുന്നവനാണ് ആര്? യഥാർത്ഥ യോഗി അല്ലെങ്കിൽ യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം ഉപേക്ഷിക്കുന്നതല്ല എന്ത്? സന്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു എന്താണ് യോഗം? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് യോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം, ഇതൊക്കെ പലതരത്തിലുള്ള യോഗാ മാർഗങ്ങൾ, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനുള്ള പലതരത്തിലുള്ള യോഗാ മാർഗങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. എല്ലാറ്റിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാറ്റിലൂടെ നമ്മൾ എത്തുന്നത് എവിടേക്ക് തന്നെയാണ്? ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഭക്തിയോഗമാണ്. നമ്മൾ കണ്ടുല്ലേ, സ്റ്റെപ്പ് കയറി പോണതും ലിഫ്റ്റിൽ പോണതും. ലിഫ്റ്റിൽ പോയാൽ എന്താണ്? ഒരു സ്വിച്ച് ഇട്ടാൽ നേരെ എത്തും. പക്ഷെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്താണ്? നമ്മൾ ക്ഷീണിച്ച അവശതയായി ചിലപ്പോൾ അവിടേക്ക് പോവില്ല, തിരിച്ചു പോരും. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലത് ഭക്തിയോഗം. പിന്നെ ഭഗവാൻ പറഞ്ഞു മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ മനസ്സാണ് നമ്മുടെ ഉറ്റമിത്രമായിട്ടിരിക്കുന്നതും ശത്രുവായിട്ടിരിക്കുന്നതും. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ച നമ്മുടെ മിത്രമായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും? നമ്മുടെ ശത്രുവായിരിക്കും. ശത്രുവാണെങ്കിൽ നമ്മളെ ജീവിതം മുഴുവൻ ആ ശത്രുവിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും. മിത്രമാണെങ്കിലോ നമ്മളെ ജീവിതം മുഴുവൻ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു മിത്രത്തിനായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിനെ എന്ത് ചെയ്യണം? മിത്രമാക്കിയിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമ്മൾ ആത്മീയ പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് വേണം? മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ച വ്യക്തിയുടെ, ജയിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു. അവരെങ്ങനെയാണെന്ന് പറഞ്ഞു. സുഖം വന്നാലും ദുഃഖം വന്നാലും മാനം വന്നാലും അപമാനം വന്നാലും അതിനൊന്നും അവർക്ക് ഒന്നും തോന്നില്ല. എല്ലാതും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. കല്ലും മണ്ണും സ്വർണം എല്ലാം ഒരുപോലെ ആയിരിക്കും. അങ്ങനെയാണ് അത്തരത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു. സമചിത്തത പുലർത്തുന്നവരായിരിക്കും. പിന്നെ ഇന്ദ്രിയ സംതൃപ്തി വന്നവരായിരിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവരായിരിക്കും. എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്നവരായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ
എല്ലാവരും കൃഷ്ണന്റെ സാന്നിധ്യം കാണാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാനും ഭഗവാന്റെ സാന്നിധ്യം കാണാനും എല്ലാവരിലും ഭഗവാനെ ദർശിക്കാനും ഭഗവാനിൽ എല്ലാവരെ ദർശിക്കാനും അവർക്ക് സാധിക്കും. പിന്നെ യോഗാഭ്യാസത്തിൽ പറഞ്ഞു, യോഗാഭ്യാസത്തിൽ ഇത് എന്താ പറഞ്ഞത്, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാന്ന് ഭഗവാൻ പറഞ്ഞു. വേറെ എന്തും കൂടി ചെയ്യണം എന്ന് പറഞ്ഞു, ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അതും കൂടി നിയന്ത്രിച്ചാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതെങ്ങനെയാ നമുക്ക് സാധിക്കാന്ന് പറഞ്ഞു അർജുനൻ ചോദിച്ചു. അപ്പോൾ കാരണം മനസ്സെന്ന് വെച്ചാല് ചഞ്ചലമായിട്ടുള്ളതാണ്, എല്ലാവർക്കും സാധിക്കില്ല എന്ന് അർജുനൻ എടുത്തു പറഞ്ഞു. കാരണം കാറ്റിനെ പിടിച്ചു കെട്ടാൻ അതിനേക്കാൾ എളുപ്പമാണ്, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഭഗവാനോട് അർജുനൻ ചോദിച്ചു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, എങ്ങനെ സാധിക്കും? അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറഞ്ഞല്ലേ. അഭ്യാസത്തിലൂടെ, പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? വൈരാഗ്യം ശീലിക്കുക, അതുപോലെ തന്നെ പരിശീലിക്കുക. അപ്പൊ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം അർജുനൻ ചോദിക്കും, എന്താണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ അതില് പുരോഗതി വന്നില്ല, നമ്മൾ പരാജയപ്പെട്ട എന്ത് സംഭവിക്കുന്നതാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ പറഞ്ഞെന്താണ്, ഒരിക്കലും നമുക്ക് അതിൽ എന്തുണ്ടാവില്ല, നമുക്ക് നഷ്ടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആത്മീയ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ അതൊരിക്കലും നമ്മുടെ സമയം പാഴാക്കലല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം അങ്ങനെയുള്ളവര് എങ്ങനെയാണ് ആ ചെയ്ത പുണ്യത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് ഉപരിലോകങ്ങളിൽ പോയിട്ട് നമ്മൾ അത് അവിടെ അനുഭവിച്ചതിന് ശേഷം അത് കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് നമ്മൾ എവിടെ വരും? ഭൂമിയിൽ വന്ന് ജന്മം എടുക്കും. ഭൂമിയിൽ വന്ന് ജന്മം എടുത്തു കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയുള്ള കുടുംബത്തിലായിരിക്കും ജനിക്കുന്നത്? ധനാഢ്യരുടെ കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളില്, വൈഷ്ണവ കുടുംബങ്ങളില് ഒക്കെ ജനിച്ചുകൊണ്ട്, ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളിൽ ജനിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? സ്വയം വീണ്ടും ഉയരാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സുകളിലൊക്കെ ഇരിക്കും, നമ്മൾ ഇതൊക്കെ പഠിക്കാൻ സാധിക്കുന്നത് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തതിന്റെ ബാക്കിയാണ് നമുക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതില് ഇപ്പൊ ഭഗവാൻ പറയുന്നത് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. എങ്ങനെയാണ്? എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭഗവാനെ ധ്യാനിക്കുക, പ്രേമപൂർവ്വം ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെയുള്ളവരാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്നുകൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി അത് കഴിഞ്ഞ് നാമജപത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞല്ലേ. നാമജപത്തെ കുറിച്ച് എന്താ പറഞ്ഞ? ഹരിനാമ സങ്കീർത്തനം. അതാണ് കലിയുഗത്തില് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യേണ്ട യജ്ഞം എന്ന് പറയുന്നത്. കലിയുഗത്തിലെ നാമജപമാണ്. സത്യയുഗത്തിലെ ധ്യാനം, ത്രേതായുഗത്തില് ഏതായിരുന്നു? ത്രേതായുഗത്തിലെ യജ്ഞം, ത്രേതായുഗത്തിലെ യജ്ഞം, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന, കലിയുഗത്തിലെ നാമജപം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. മഹാമന്ത്രം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ജപിക്കണം. ഓരോ നാമവും വ്യക്തമായിട്ട് കേൾക്കാവുന്ന വിധത്തിൽ ജപിക്കണം. ആദരവോടുകൂടി, ഭക്തിയോടുകൂടി ജപിക്കണം. നമുക്ക് ഏത് സ്ഥലത്തും എവിടെ ഇരുന്നും ജപിക്കാം, പക്ഷെ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നും പറയുന്നു. പിന്നെ ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് ഒരു ഭാഗം മാത്രം, നാമജപത്തിന്റെ ഒരു ഭാഗം മാത്രം ചെയ്യാൻ പാടില്ല. പിന്നെ കൃഷ്ണമുത്ത്, മേരുമുത്ത് എന്ന് പറയാം, ഒറ്റയ്ക്ക് നിൽക്കുന്നു. ജപമാല മേടിച്ചവർക്ക് അറിയാൻ പറ്റും. അതിലൊരു മുത്ത് മാത്രം ഒറ്റയ്ക്കുണ്ട്. ആ മുത്തിൽ നമ്മൾ നാമം ജപിക്കില്ല. പക്ഷെ അതിൽ പഞ്ചതത്വ മന്ത്രം ചൊല്ലാനായിട്ട് ആ മുത്ത് പിടിച്ചിട്ട് നമുക്ക് ചൊല്ലാം. മൊബൈൽ കണ്ടുകൊണ്ടും. പഞ്ചതത്വം ഗ്രൂപ്പിൽ ഇട്ടുണ്ടായിരുന്നല്ലോ. ആ ഗ്രൂപ്പിൽ കണ്ടിട്ടില്ലേ? ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗ്രൂപ്പിലുണ്ട്. കാരണം പറഞ്ഞ എഴുതിയെടുക്കുമ്പോ തെറ്റും, അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളത്. പുസ്തകം വായിച്ചു, പത്രം വായിച്ചു, മൊബൈൽ നോക്കിക്കൊണ്ടൊന്നും നമുക്ക് എന്ത് സാധിക്കില്ല? നാമം ജപിക്കാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഫലം ഫസ്റ്റ് എന്താ കിട്ടുന്നത്? നാമജപം കൊണ്ട് മനസമാധാനം വേണ്ടത് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എല്ലാവർക്കും വേണ്ടതല്ലേ? അപ്പൊ നാമജപം നമ്മൾ ഫസ്റ്റ് തുടങ്ങണം. മനസമാധാനാണ് ഏറ്റവും ഫസ്റ്റ് പറയുന്നത്. 4 മാല നാമജപത്തിന്റെ മനസമാധാനത്തിന് പറയണത്. 4 മാല ജപിച്ച സമാധാനം കിട്ടുന്ന പറയാ. അപ്പോ നാമജപം നമ്മൾ തുടങ്ങണം. ജപമാലയിൽ വേണം ചെയ്യാനായിട്ടെന്നും കൂടി പറഞ്ഞു. മനസമാധാനം കിട്ടും, യഥാർത്ഥ സന്തോഷം അത് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ ജ്ഞാനോദയം ഉണ്ടാവും, ഉത്കണ്ഠയിൽ നിന്ന് മോചനം ഉണ്ടാവും. അപ്പൊ ഇത്രയും കാര്യങ്ങള് നാമജപം കൊണ്ടുള്ള ഗുണങ്ങളാണ്. ഹരേ കൃഷ്ണ.